ഹായ് എവരിവൺ, iPlus ട്രെയിനിങ് സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് സാനിറ്ററി എഞ്ചിനീയറിംഗിൽ വരുന്ന സിവർ അപ്പർട്ടനൻസസ് ആണ്. അതായത് നമ്മുടെ സിവറേജ് സിസ്റ്റത്തിൻ്റെ എഫിഷ്യൻസി കൂട്ടാനും അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർ വർക്കിങ്ങിന് സഹായിക്കുന്ന കുറച്ച് സ്ട്രക്ചേഴ്സിനെയാണ് സിവർ അപ്പർട്ടനൻസസ് എന്ന് പറയുന്നത്. സോ അത് ഏതൊക്കെ ടൈപ്പ് ഓഫ് അപ്പർട്ടനൻസസ് ആണോ ഉള്ളതെന്ന് നോക്കാം. സോ സിവർ അപ്പർട്ടനൻസസ് മീൻസ് the structures which are constructed at suitable intervals along the sewerage system to help its efficient operation and maintenance. ഒരു സിവറേജ് സിസ്റ്റത്തിൻ്റെ എഫിഷ്യൻ്റ് ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസിന് വേണ്ടി നമ്മളൊരു സ്യൂട്ടബിൾ ഇൻ്റർവെൽസിൽ പ്രൊവൈഡ് ചെയ്യുന്ന സ്ട്രക്ചറുകളെയാണ് സിവർ അപ്പർട്ടനൻസസ് എന്ന് പറയുന്നത്. സോ അതിന് എക്സാമ്പിളായിട്ട് മാൻഹോളുകളുണ്ട്, ദെൻ ക്യാച്ച് ബേസിൻ, ക്ലീൻ ഔട്ട്, ഇതുപോലുള്ള ഡിഫറെൻറ്റ് സിവർ അപ്പർട്ടനൻസസ് ഉണ്ട്. സോ അത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് മാൻഹോൾ. സോ മാൻഹോൾ എന്തിനായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്? നമ്മൾ റോഡുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ ബിൽഡിംഗ് ഡ്രെയിനിൻ്റെയും നമ്മുടെ ഹൗസ് ഡ്രെയിനേജ് സിസ്റ്റത്തിനുള്ളിലും എന്തുണ്ട്? മാൻഹോൾസ് ഉണ്ട്. സോ ഈ മാൻഹോളുകൾ എന്തിനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? സോ മാൻഹോൾ ഈസ് എ മേസൺറി ഓർ RCC ചേംബർ. മേസൺറി ഉപയോഗിച്ചോ അല്ലെങ്കിൽ RCC ഉപയോഗിച്ചോ കൺസ്ട്രക്ട് ചെയ്ത ഒരു ചേംബറാണ് മാൻഹോൾ എന്ന് പറയുന്നത്. അറ്റ് സ്യൂട്ടബിൾ ഇൻ്റർവെൽസ് എലോങ് ദ സിവർ ലൈൻസ് ഫോർ പ്രൊവൈഡിങ് ആക്സസ് ഇൻ ടു ദം. നമുക്ക് ആ സിവർ ലൈൻസിലോട്ടുള്ള ആക്സസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന മേസൺറി ഓർ RCC ചേംബറുകളെയാണ് മാൻഹോൾ എന്ന് പറയുന്നത്. സോ മാൻഹോൾ ഹെൽപ്സ് ഇൻ ദ ഇൻസ്പെക്ഷൻ, ക്ലീനിങ് ആൻഡ് മെയിൻ്റനൻസ് ഓഫ് സിവർ. ഒരു സിവറിൻ്റെ ഇൻസ്പെക്ഷൻ, അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജോ ഒബ്സ്ട്രക്ഷൻസോ ഒക്കെ ഉണ്ടോയെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ ഇൻസ്പെക്ഷൻ നടത്തണം. ദെൻ അതിനെ ക്ലീൻ ചെയ്യാൻ, അതുപോലെ തന്നെ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു സിവർ അപ്പർട്ടനൻസ് ആണ് മാൻഹോൾ എന്ന് പറയുന്നത്. സോ മാൻഹോൾ ഹെൽപ്സ് ഇൻ ദ ഇൻസ്പെക്ഷൻ, ക്ലീനിങ് ആൻഡ് മെയിൻ്റനൻസ് ഓഫ് എ സിവർ. These are provided at every bend, junction, change of gradient or change of diameter of the siver. അതായത് സിവറിൽ എന്തെങ്കിലും ബെൻഡ് വരുന്ന പോർഷനിൽ അല്ലെങ്കിൽ അതിൻ്റെ ഡയമീറ്റർ ചേഞ്ച് ആവുന്നത് പോർഷനുകളിൽ, അല്ലെങ്കിൽ ഗ്രേഡിയൻറ്റ് സ്ലോപ്പ് ചേഞ്ച് ആവുന്ന കണ്ടീഷൻസിൽ, അല്ലെങ്കിൽ രണ്ടോ അതിൽ കൂടുതലോ സിവേഴ്സ് വന്ന് ജോയിൻ ചെയ്യുന്ന ജംഗ്ഷൻസ്, സോ ഇത്തരം ഏരിയാസിലെല്ലാം നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യണം? ഒരു മാൻഹോള് പ്രൊവൈഡ് ചെയ്യും. സോ മാൻഹോൾസ് ആർ പ്രൊവൈഡഡ് അറ്റ് എവരി ബെൻഡ്, junction, then change in gradient and change in diameter of the siver. The siver line between two manholes is laid straight with even gradient. രണ്ട് മാൻഹോളുകൾക്കിടയിലുള്ള സിവർ ലൈൻ എങ്ങനെയായിരിക്കണം? സ്ട്രെയിറ്റ് ആയിട്ട് വേണം പ്രൊവൈഡ് ചെയ്യാനായിട്ട്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞു, ബെൻഡ് വരുമ്പോഴും ജംഗ്ഷൻ വരുമ്പോഴും ഒക്കെയാണ് നമ്മൾ മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ രണ്ട് മാൻഹോളുകൾക്കിടയിലുള്ള സിവർ ലൈൻ എങ്ങനെയായിരിക്കണം? സ്ട്രെയിറ്റ് ആയിരിക്കണം വിത്ത് ഈവൻ ഗ്രേഡിയൻറ്റ്. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഗ്രേഡിയൻറ്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് വേണം രണ്ട് മാൻഹോളുകൾക്കിടയിലുള്ള സിവർ ലൈനിനെ അറേഞ്ച് ചെയ്യാനായിട്ട്. ഫോർ സ്ട്രെയിറ്റ് സിവർ ലൈൻസ് മാൻഹോൾസ് ആർ പ്രൊവൈഡഡ് അറ്റ് റെഗുലർ ഇൻ്റർവെൽസ് ഡിപ്പെൻഡിങ് അപ്പോൺ ദി ഡയമീറ്റർ ഓഫ് ദി സിവർ. ഒരു സ്ട്രെയിറ്റ് സിവർ ലൈനിൽ നമ്മൾ മാൻഹോൾസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ, സ്യൂട്ടബിൾ ഇൻ്റർവെൽസിൽ അത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ, അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ സിവറിൻ്റെ ഡയമീറ്ററിൻ്റെ ബേസിലായിരിക്കും നമ്മൾ മാൻഹോൾസിൻ്റെ ഇൻ്റർവെല്ല് ഫിക്സ് ചെയ്യുന്നത്. സോ ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ മാൻഹോൾ ആൻഡ് ഗള്ളി ചേമ്പേഴ്സ് ഷുഡ് നോട്ട് എക്സീഡ് 6 മീറ്റർ. ഒരു മാൻഹോളും ഗള്ളി ചേമ്പർ, അതായത് ഗള്ളി ട്രാപ്പ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗള്ളി ചേമ്പറും മാൻഹോളും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയിൽ കൂടാൻ പാടില്ല? 6 മീറ്ററിൽ കൂടാൻ പാടില്ല. ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ മാൻഹോൾസ് ആൻഡ് ഗള്ളി ചേമ്പർ ഷുഡ് നോട്ട് എക്സീഡ് 6 meters. Then the spacing between manholes is recommended by IS 1742/1960. രണ്ട് മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിങ് നമ്മൾ പറഞ്ഞ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? ആ സിവറിൻ്റെ ഡയമീറ്ററിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ അത്തരത്തിൽ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് മാൻഹോളുകളുടെ സ്പേസിങ് റെക്കമെൻഡ് ചെയ്യുന്ന IS കോഡാണ് IS 1742/1960. സോ ആ IS കോഡ് അനുസരിച്ച് ഓരോ ഡയമീറ്ററിലുമുള്ള സിവറുകളിൽ വരുന്ന രണ്ട് മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിംഗ് ആണ് ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. സോ സിവറിൻ്റെ ഡയമീറ്റർ 0.3 മീറ്റർ വരെയാണെങ്കിൽ, ഇഫ് ദ സിവർ ഡയമീറ്റർ ഈസ് അപ് ടു 0.3 മീറ്റർ, ദ സ്പേസിംഗ് ബിറ്റ്വീൻ ദ മാൻഹോൾസ് ഈസ് 45 മീറ്റർ. ഇത്രയാണ് സിവറിൻ്റെ ഡയമീറ്റർ അപ് ടു 0.3 മീറ്റർ, അതായത് 30 സെൻറ്റിമീറ്റർ വരെയാണെങ്കിൽ രണ്ട് മാൻഹോളുകൾക്കിടയിലുള്ള സ്പേസിംഗ് എന്ന് പറയുന്നത് 45 മീറ്റേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ 0.31 to 0.6 മീറ്റർ ആണെങ്കിൽ 75 മീറ്റർ, 0.61 to 0.9 മീറ്റർ ആണെങ്കിൽ 90 മീറ്റർ, ദെൻ 0.91 to 1.2 മീറ്റർ ആണ് സിവർ ഡയമീറ്റർ എങ്കിൽ മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിംഗ് എന്ന് പറയുന്നത് 120 മീറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ 1.21 to 1.5 ആണെങ്കിൽ മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിംഗ് ഈസ് 250 മീറ്റർ. ദെൻ ഗ്രേറ്റർ ദാൻ 1.5 മീറ്റർ, സിവർ ഡയമീറ്റർ 1.5 മീറ്ററിൽ കൂടുതലാണെങ്കിൽ മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിംഗ് എന്ന് പറയുന്നത് 300 മീറ്റർ ആയിരിക്കും.
സോ ഇതാണ് IS കോഡ് അനുസരിച്ച് മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിംഗ് എന്ന് പറയുന്നത്. അതായത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? സിവറിൻ്റെ ഡയമീറ്ററിൻ്റെ ബേസിലായിരിക്കും മാൻഹോളുകൾ തമ്മിലുള്ള സ്പേസിങ് ഫിക്സ് ചെയ്യുന്നത്. നെക്സ്റ്റ്, ക്ലാസിഫിക്കേഷൻ ഓഫ് മാൻഹോൾസ്. മാൻഹോൾസിനെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. സിവറിൻ്റെ ഡയമീറ്റർ അനുസരിച്ചാണ് നമ്മൾ മാൻഹോളിൻ്റെ സ്പേസിങ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്തിനാണ്? സിവറിൻ്റെ ഡയമീറ്റർ എത്രയാണോ അതിൻ്റെ ബേസിലാണ് രണ്ട് മാൻഹോളുകൾക്കിടയിലുള്ള സ്പേസിങ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മാൻഹോളിനെ ഫസ്റ്റ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഡെപ്ത് അനുസരിച്ചാണ്. സോ ഡിപ്പെൻഡിങ് അപ്പോൺ ദി ഡെപ്ത് ദ മാൻഹോൾസ് ക്യാൻ ബി ക്ലാസിഫൈഡ് ആസ് ഷാലോ മാൻഹോൾസ്, നോർമൽ മാൻഹോൾസ് ആൻഡ് ഡീപ്പ് മാൻഹോൾസ്. മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു: ഷാലോ, നോർമൽ മാൻഹോൾസ് ആൻഡ് ഡീപ്പ് മാൻഹോൾസ്. സോ ഫസ്റ്റ് വരുന്ന ഷാലോ മാൻഹോൾസിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് 0.7 മീറ്റർ ടു 0.9 മീറ്റർ ആയിരിക്കും. സോ 0.7 മീറ്റർ മുതൽ 0.9 മീറ്റർ വരെ ഡെപ്ത് ഉള്ള മാൻഹോളുകളെയാണ് എന്തെന്ന് പറയുന്നത്? ഷാലോ മാൻഹോൾസ് എന്ന് പറയുന്നത്. ദേ ആർ കൺസ്ട്രക്റ്റഡ് അറ്റ് ദി സ്റ്റാർട്ട് ഓഫ് ബ്രാഞ്ച് സിവർ ഓർ അറ്റ് പ്ലേസസ് നോട്ട് സബ്ജക്റ്റഡ് ടു ഹെവി ട്രാഫിക് ലോഡ്. ഹെവി ട്രാഫിക് ലോഡ് ഇല്ലാത്ത ഏരിയാസിലും അതുപോലെ തന്നെ എന്താണ് ബ്രാഞ്ച് സിവേഴ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിലും ഒക്കെയാണ് നമ്മൾ ഈ ഷാലോ മാൻഹോൾ, അതായത് ഡെപ്ത് കുറഞ്ഞ മാൻഹോളുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് ദേ ആർ പ്രൊവൈഡഡ് വിത്ത് എ ലൈറ്റ് കവർ അറ്റ് ടോപ്പ്. അതിൻ്റെ ടോപ്പിൽ എന്തായിരിക്കും? ഒരു ലൈറ്റ് ആയിട്ടുള്ള കവറായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം എന്താണ്? ഹെവി ട്രാഫിക് കണ്ടീഷൻസ് ഉള്ള റോഡുകളിലൊന്നും നമ്മൾ ഇത്തരം മാൻഹോൾസ് പ്രൊവൈഡ് ചെയ്യത്തില്ല. സോ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ലൈറ്റ് കവർ മതി. ആൻഡ് ദീസ് ആർ ഓൾസോ കോൾഡ് ആസ് ഇൻസ്പെക്ഷൻ ചേംബർ. ഇത്തരം ഷാലോ മാൻഹോളുകൾക്ക് നമുക്ക് ഇൻസ്പെക്ഷൻ ചേംബർ എന്ന നെയിമിലും പറയാറുണ്ട്. സോ ഇതാണൊരു ഷാലോ മാൻഹോളിൻ്റെ ഫിഗർ വരുന്നത്. സോ ഇതിൻ്റെ ഡെപ്ത് എത്ര ആയിരിക്കും? 0.7 മീറ്റർ ടു 0.9 മീറ്റർ. നെക്സ്റ്റ്, നോർമൽ മാൻഹോൾ. സോ നോർമൽ മാൻഹോൾ എന്ന് പറയുമ്പോൾ ഷാലോ മാൻഹോളിനെക്കാട്ടി കുറെ കൂടി ഡെപ്ത് കൂടുതലായിരിക്കും. ആൻഡ് ദീസ് മാൻഹോൾസ് ആർ 0.9 മീറ്റർ ടു 1.5 മീറ്റർ. 0.9 മുതൽ 1.5 മീറ്റർ വരെ ഡെപ്ത് ഉള്ള മാൻഹോളുകളെയാണ് നോർമൽ മാൻഹോൾ എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ അതിൻ്റെ ഇന്റേണൽ ഡയമെൻഷൻസ് വരുന്നത് 1 മീറ്റർ ബൈ 1 മീറ്റർ സ്ക്വയർ, ഒന്നുകിൽ 1 മീറ്റർ ബൈ 1 മീറ്ററിലുള്ള സ്ക്വയർ സെക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ റെക്ടാങ്കുലർ സെക്ഷൻ വിത്ത് 1.2 മീറ്റർ ബൈ 0.9 മീറ്റർ. അതായിരിക്കും ഒരു മാൻഹോളിൻ്റെ ഡയമെൻഷൻസ് വരുന്നത്. ആൻഡ് ദീസ് ആർ പ്രൊവൈഡഡ് വിത്ത് ഹെവി കവർ അറ്റ് ഇറ്റ്സ് ടോപ്പ്. എന്താണ്? കുറച്ച് ട്രാഫിക് ലോഡൊക്കെ വരുന്ന ഏരിയാസിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ നോർമൽ മാൻഹോൾസ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കവർ പ്രൊവൈഡ് ചെയ്യുന്നത്, മാൻഹോൾ കവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഹെവി ഡ്യൂട്ടി കവറായിരിക്കും അതിന് മുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതാണൊരു നോർമൽ മാൻഹോൾ. അതിൻ്റെ ടോപ്പിലായിട്ട് എന്തായിരിക്കും? ഒരു കാസ്റ്റ് അയൺ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ RCC കൊണ്ടുള്ള ഒരു കവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. നെക്സ്റ്റ്, ഡീപ്പ് മാൻഹോൾ. സോ ഡീപ്പ് മാൻഹോളിന് എന്തായിരിക്കും? ഡെപ്ത് അതിലും കൂടുതലായിരിക്കും, അതായത് നോർമൽ മാൻഹോളിനെക്കാട്ടി കൂടുതലായിരിക്കും. 1.5 മീറ്ററിൽ കൂടുതലാണെങ്കിൽ, നോർമൽ മാൻഹോൾ അപ് ടു 1.5 മീറ്റർ ആയിരുന്നു, അതിലും കൂടുതലാണ് മാൻഹോളിൻ്റെ ഡെപ്ത് എങ്കിൽ അതിന് പറയുന്ന പേരാണ് ഡീപ്പ് മാൻഹോൾ. ദ സെക്ഷൻ ഓഫ് സച്ച് മാൻഹോൾ ഈസ് നോട്ട് യൂണിഫോം ത്രൂ ഔട്ട്. മാൻഹോളിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കത്തില്ല? യൂണിഫോം ആയിരിക്കത്തില്ല. അതായത് ടോപ്പ് പോർഷനിൽ അതിൻ്റെ ഡയമീറ്റർ കുറവായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇന്റേണൽ ഡയമെൻഷൻസ് കുറവായിരിക്കും. ബോട്ടത്തിലോട്ട് ചെല്ലുമ്പോൾ ഡയമെൻഷൻസ് കൂടുതലുമായിരിക്കും. ദ സൈസ് ഇൻ ദ അപ്പർ പോർഷൻ ഈസ് റെഡ്യൂസ്ഡ് ബൈ പ്രൊവൈഡിങ് ആൻ ഓഫ്സെറ്റ്. സോ ഈ ഫിഗറിൽ കാണുന്ന പോലെ അപ്പർ പോർഷനിലെ ഡയമെൻഷൻ എന്തായിരിക്കും? കുറവായിരിക്കും. അതിൻ്റെ ബോട്ടം പോർഷനായിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഒരു ഓഫ്സെറ്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അപ്പർ പോർഷനിലെ ഡയമീറ്റർ കുറച്ചിട്ടിരിക്കുകയാണ്. ദെൻ സ്റ്റെപ്സ് ആർ പ്രൊവൈഡഡ് ഇൻ സച്ച് മാൻഹോൾസ് ഫോർ ഡിസെൻഡിങ് ഇൻ ടു ദ മാൻഹോൾ. ഡെപ്ത് പറഞ്ഞു 1.5 മീറ്ററിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? ഇതിനുള്ളിലേക്ക് ഇറങ്ങാനായിട്ട് സ്റ്റെപ്സ് ഓർ ലാഡേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ദേ ആർ പ്രൊവൈഡഡ് അറ്റ് എ ഹെവി ഡ്യൂട്ടി കവർ അറ്റ് ഇറ്റ്സ് ടോപ്പ് ടു സപ്പോർട്ട് ദ ട്രാഫിക് ലോഡ്. ട്രാഫിക് ലോഡിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അതായത് റോഡുകളിലൊക്കെയാണ് ഈ മാൻഹോൾ ഉള്ളതെങ്കിൽ ഹെവി ട്രാഫിക് ലോഡ് ഉണ്ടാകും. സോ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ഒരു കാസ്റ്റ് അയൺ കവറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു ഡീപ്പ് മാൻഹോൾ, റെക്ടാങ്കുലർ ഷേപ്പിലുള്ളതും അതുപോലെ തന്നെ സർക്കുലർ ഷേപ്പിലുമുള്ള ഒരു ഡീപ്പ് മാൻഹോളിൻ്റെ ഫിഗറാണ് കാണിച്ചിരിക്കുന്നത്. സോ ഇതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? 1.5 മീറ്ററിൽ കൂടുതലായിട്ടും ഡെപ്ത് ഉള്ള മാൻഹോളുകളെയാണ് ഡീപ്പ് മാൻഹോൾ എന്ന് പറയുന്നത്. സോ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റ്, ഈ 3 മാൻഹോളുകളുടെ ഡെപ്ത് റേഞ്ച് എത്രയാണ് വരുന്നത്. സോ ആദ്യം പറഞ്ഞ ഷാലോ മാൻഹോൾ 0.7 to 0.9 മീറ്റർ ആയിരുന്നു. നോർമൽ മാൻഹോൾ വന്നപ്പോൾ 0.9 to 1.5 മീറ്ററും. 1.5 മീറ്ററിൽ കൂടുതലാണ് ഡെപ്ത് എങ്കിൽ അതിനെയാണ് ഡീപ്പ് മാൻഹോൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇത്രയും നമ്മൾ ഡെപ്ത് അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ ആയിരുന്നു പറഞ്ഞത്. ഇനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാൻഹോൾസ്, മറ്റ് നമ്മൾ പല യൂസിനായിട്ട് യൂസ് ചെയ്യുന്ന മാൻഹോളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് സ്ട്രെയിറ്റ് ത്രൂ മാൻഹോൾ.
സോ സ്ട്രെയിറ്റ് ത്രൂ മാൻഹോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള മാൻഹോൾ, അതിൽ മറ്റ് ജംഗ്ഷൻസ് ഒന്നും വന്ന് ചേരുന്നില്ല, അതല്ലെങ്കിൽ ജംഗ്ഷനുകളിലൊന്നുമല്ല നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു സിവർ ലൈൻ ഫ്ലോ ചെയ്തുകൊണ്ട് ഒരു സിവേജ് ഫ്ലോ ചെയ്യുന്ന ഒരു സിവർ ലൈനിലെ രണ്ട് ഇൻ്റർവെൽ, അതായത് ഒരു പർട്ടിക്കുലർ സ്പേസ് ഇൻ്റർവെല്ലിനിടയിൽ പ്രൊവൈഡ് ചെയ്യുന്ന മാൻഹോളിനെയാണ് സ്ട്രെയിറ്റ് ത്രൂ മാൻഹോൾ എന്ന് പറയുന്നത്. This is a simplest type of manhole which is built on a straight run of sewer without no side junctions. അവിടെ സൈഡ് ജംഗ്ഷൻസ് ഒന്നും വരുന്നില്ല, ഒറ്റ ഒരു സിവർ ലൈനേ ഉള്ളൂ. സോ ആ സിവർ ലൈനിൻ്റെ ഇൻസ്പെക്ഷൻ ആൻഡ് മെയിൻ്റനൻസിന് വേണ്ടി അതിലൊരു സ്യൂട്ടബിൾ ഇൻ്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്ന മാൻഹോളാണ് ഈ സ്ട്രെയിറ്റ് ത്രൂ മാൻഹോൾ. When there is a change in the size of the sewer, the soffit or crown level of the two sewers should be the same except where special conditions require otherwise. അതായത് ഇതൊരു സ്ട്രെയിറ്റ് ത്രൂ മാൻഹോൾ ആണ്. എന്താണ്, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള സിവർ ലൈനിലെ രണ്ട് ഇൻ്റർവെല്ലുകൾക്കിടയിലായിരിക്കും നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള ഒരു സിവർ ലൈൻ്റെ ഡയമീറ്റർ ചേഞ്ച് ആവുകയാണെങ്കിൽ, സിവറിൻ്റെ ഡയമീറ്റർ ഈ മാൻഹോൾ കഴിഞ്ഞ് ചേഞ്ച് ആവുന്നുണ്ടെങ്കിൽ രണ്ട് സിവറിൻ്റെയും എന്തായിരിക്കണം, സോഫിറ്റ് അല്ലെങ്കിൽ ക്രൗൺ ലെവൽ, ഈ ടോപ്പ് ലെവൽ സെയിം ലെവലിലായിരിക്കണം. എന്താണ്, സിവറിൻ്റെ ഡയമീറ്റർ ഈ മാൻഹോൾ കഴിഞ്ഞ് ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, ഇതിൻ്റെ ക്രൗൺ ലെവൽ അല്ലെങ്കിൽ സോഫിറ്റ്, ഈ ടോപ്പ് പോർഷനെയാണ് പൈപ്പിൻ്റെ ഇൻറ്റേർണൽ ടോപ്പിനെയാണ് സോഫിറ്റ് ഓർ ക്രൗൺ എന്ന് പറയുന്നത്. ആ സോഫിറ്റ് ഓർ ക്രൗൺ രണ്ട് സിവറിൻ്റെയും ഒരേ ലൈനിലായിരിക്കണം പ്രൊവൈഡ് ചെയ്യുന്നത്. സോ വെൻ ദർ ഈസ് എ ചേഞ്ച് ഇൻ ദ സൈസ് ഓഫ് ദ സിവർ, ദ സോഫിറ്റ് ഓർ ക്രൗൺ ലെവൽ ഓഫ് ദി ടു സിവേഴ്സ് ഷുഡ് ബി ദ സെയിം. നെക്സ്റ്റ്, ജംഗ്ഷൻ മാൻഹോൾസ്. നമ്മൾ സ്ട്രെയിറ്റ് ത്രൂ മാൻഹോൾ പറഞ്ഞപ്പോൾ എന്താണ്, അവിടെ ജംഗ്ഷൻസ് ഒന്നും വരുന്നില്ല. സോ ജംഗ്ഷൻസ് ഉണ്ടാവുന്ന കണ്ടീഷൻസിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ ജംഗ്ഷൻ മാൻഹോൾ എന്ന് പറയുന്നത്. ദീസ് ടൈപ്പ് ഓഫ് മാൻഹോൾസ് ആർ കൺസ്ട്രക്റ്റഡ് അറ്റ് എവരി ജംഗ്ഷൻ ഓഫ് 2 or more സിവേഴ്സ്. രണ്ടോ അതിൽ കൂടുതലോ സിവേഴ്സ് വന്ന് ജോയിൻ ചെയ്യുന്ന ജംഗ്ഷനുകൾ വരുന്ന ഏരിയാസിലാണ് നമ്മൾ ജംഗ്ഷൻ മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് ഓൺ ദി കർവ്ഡ് പോർഷൻ ഓഫ് ദി സിവേഴ്സ്, എന്താണ്, കർവ്ഡ് ആയിട്ടുള്ള സിവേഴ്സ് ഒക്കെ വരുന്ന കണ്ടീഷൻസിലും യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും, ഈ ജംഗ്ഷൻ ടൈപ്പ് മാൻഹോൾ ആയിരിക്കും. ദിസ് ടൈപ്പ് ഓഫ് മാൻഹോൾസ് ക്യാൻ ബി കൺസ്ട്രക്റ്റഡ് വിത്ത് ദി ഷേപ്പ് അതർ ദാൻ റെക്ടാങ്കുലർ ടു സ്യൂട്ട് ദ കർവ് റിക്വയർമെന്റ് ആൻഡ് അച്ചീവ് എക്കോണമി. എന്താണ്, ഇത്തരം മാൻഹോളുകളിൽ റെക്ടാങ്കുലർ ഷേപ്പ് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. അതായത് സിവേഴ്സിന് ഒരു കർവ് ഷേപ്പ് ഉണ്ടെങ്കിൽ അതിൽ ഫിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മാൻഹോളും ഡിഫറെൻറ്റ് ഷേപ്സിൽ കൺസ്ട്രക്ട് ചെയ്തെടുക്കാം. അതിന് ആ കർവ്ഡായിട്ടുള്ള സിവറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തെടുക്കാവുന്ന മാൻഹോളാണ് ഈ ജംഗ്ഷൻ മാൻഹോൾ എന്ന് പറയുന്നത്. ദ സോഫിറ്റ് ഓഫ് ദ സ്മോളർ സിവർ അറ്റ് ജംഗ്ഷൻ ഷുഡ് നോട്ട് ബി ലോവർ ദാൻ ദാറ്റ് ഓഫ് ദി ലാർജ് സിവർ. സോ ആ മാൻഹോളിലോട്ട് വരുന്ന ലാർജ് സിവറിൻ്റെയും അതുപോലെ തന്നെ സ്മോളർ സിവറിൻ്റെയും സോഫിറ്റ് എങ്ങനെയായിരിക്കണം, ഒരേ ലെവലിലായിരിക്കണം. സ്മോളർ സിവറിൻ്റെ സോഫിറ്റ് ലാർജറിനെക്കാട്ടി താഴെയായി പോകാൻ പാടില്ല. നെക്സ്റ്റ്, സൈഡ് എൻട്രൻസ് മാൻഹോൾ. നമ്മൾ മാൻഹോൾ പറഞ്ഞു എവിടെയാണ്, ഒന്നുകിൽ നമ്മുടെ ഹൗസ് ഡ്രെയിനേജ് സിസ്റ്റത്തിന് ഉള്ളിൽ വരുമ്പോൾ എന്താണ്, നമ്മുടെ ഗ്രൗണ്ട് ലെവലിലായിരിക്കും അത് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നിട്ട് എന്താണ്, വെർട്ടിക്കലായിട്ട് അതിൽ നിന്ന് ടോപ്പിൽ നിന്ന് ആയിരിക്കും നമ്മൾ ആ മാൻഹോളിനകത്തോട്ട് എൻട്രി ചെയ്യുന്നത്. സോ അതുപോലെ തന്നെ റോഡുകളിലുള്ള മാൻഹോളോ അതും എന്തായിരിക്കും, ടോപ്പ് എൻട്രി ആയിരിക്കും, അതായത് വെർട്ടിക്കലി അതിനുള്ളിലേക്കായിരിക്കും നമ്മൾ എൻ്റർ ചെയ്യുന്നത്. പക്ഷേ വെർട്ടിക്കൽ എൻട്രൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻസിലാണെങ്കിൽ, അതായത് നമ്മുടെ സിവർ പൈപ്പുകളുടെ മുകളിലൂടെ മറ്റ് പൈപ്പുകൾ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത്തരം കണ്ടീഷൻസിൽ എന്താണ്, അതിന് മുകളിലായിട്ട് നമുക്കൊരു മാൻഹോള് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിന് മുകളിലായിട്ട് നമുക്കൊരു എൻട്രി പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ അത്തരം കണ്ടീഷൻസിൽ സൈഡിൽ നിന്ന് ഒരു ലാറ്ററൽ എൻട്രി പ്രൊവൈഡ് ചെയ്യുന്നു. സോ അത്തരം മാൻഹോളുകളെയാണ് സൈഡ് എൻട്രൻസ് മാൻഹോൾ എന്ന് പറയുന്നത്. So, in large sewers where it is difficult to obtain direct vertical access to the sewer from the top ground level due to the obstructions such as other pipelines like water, gas, etc. അതായത് വാട്ടർ സപ്ലൈയുടെയോ അതുപോലെ തന്നെ ഗ്യാസിൻ്റെയൊക്കെ ലൈൻസ് പാസ് ചെയ്യുന്ന ഏരിയാസ് ആണെങ്കിൽ അവിടെ നമുക്ക് എന്താണ്, ഡയറക്റ്റ് വെർട്ടിക്കൽ ആക്സസ് ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ അത്തരം കണ്ടീഷൻസിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം, ഈ സൈഡ് എൻട്രൻസ് മാൻഹോൾ യൂസ് ചെയ്യാം. ദ ആക്സസ് ഷാഫ്റ്റ് ഷുഡ് ബി കൺസ്ട്രക്റ്റഡ് ഇൻ ദ നിയറസ്റ്റ് കൺവീനിയൻറ്റ് പൊസിഷൻ ഓഫ് ദി ലൈൻ ഓഫ് സിവർ ആൻഡ് കണക്റ്റഡ് ടു ദ മാൻഹോൾ ചേംബർ ബൈ എ ലാറ്ററൽ പാസേജ്. ആ മാൻഹോൾ ചേംബറിലേക്ക് സൈഡ് എൻട്രി ആയിട്ട് പ്രൊവൈഡ് ചെയ്യുക, അതൊരു ലാറ്ററൽ പാസേജ് പോലെ പ്രൊവൈഡ് ചെയ്യുക. അതാണ് ഒരു സൈഡ് എൻട്രൻസ് മാൻഹോൾ എന്ന് പറയുന്നത്. അതിൽ ഓർത്തിരിക്കേണ്ട കാര്യം, ദ ഫ്ലോർ ഓഫ് ദി സൈഡ് എൻട്രൻസ് പാസേജ് should fall about in 1/30 towards the sewer, should enter the chamber not lower than the soffit level of the sewer. എന്താണ്, സൈഡ് എൻട്രൻസ് മാൻഹോളിൻ്റെ ഫ്ലോറിൽ കൊടുക്കേണ്ട സ്ലോപ്പ് എന്ന് പറയുന്നത് 1/30 ആയിരിക്കും. ദെൻ എന്താണ്, ഈ സൈഡ് എൻട്രൻസ് നമ്മുടെ സിവറിലോട്ട് എൻട്രി ചെയ്യുന്നത് ഏത് ലെവലിലായിരിക്കണം, അതിൻ്റെ സോഫിറ്റ് ലെവലിലായിരിക്കണം ചെന്ന് എൻട്രി ചെയ്യേണ്ടത്. സോ രണ്ടിൻ്റെയും സോഫിറ്റ് ലെവൽ എങ്ങനെ വരണം, സെയിം ആയിട്ട് വരണം.
ദെൻ ഇൻ ലാർജ് സിവേഴ്സ്, ഇതുപോലെ ഉള്ള ലാർജ് സിവേഴ്സിലാണെങ്കിൽ എന്താണ് മാൻഹോൾ ഡെപ്ത് കൂടുതലായിരിക്കും. സോ അത്തരം കണ്ടീഷൻസിൽ നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യും? സ്റ്റെപ്സ് ഓർ ലാഡേഴ്സ്. അതിനോട്ട് നമുക്ക് വെർട്ടിക്കൽ ഷാഫ്റ്റിനുള്ളിലേക്ക് ഇറങ്ങാനായിട്ട് എന്ത് പ്രൊവൈഡ് ചെയ്യണം? സ്റ്റെപ്സ് ഓർ ലാഡേഴ്സ് പ്രൊവൈഡ് ചെയ്യണം വിത്ത് സേഫ്റ്റി ചെയിൻ ഓർ റിമൂവബിൾ ഹാൻഡ് റെയിൽ. എന്താണ് അതിൽ പിടിച്ചിറങ്ങാനായിട്ട് ഒരു സേഫ്റ്റി ചെയിൻ വേണം, അല്ലെങ്കിൽ റിമൂവബിൾ ആയിട്ടുള്ള ഹാൻഡ് റെയിൽ ഫിക്സ് ചെയ്യാനുള്ള പ്രൊവിഷനോടെ ഉണ്ടാവണം. ആൻഡ് ഷുഡ് ബി പ്രൊവൈഡഡ് ടു റീച്ച് ദ ബെഞ്ചിങ് ഫ്രം ദ സൈഡ് എൻട്രൻസ് എബോവ് ദ സോഫിറ്റ്. അതായത് സൈഡ് എൻട്രൻസ് മാൻഹോളിലൂടെ നമ്മുടെ ആ ചേംബറിനുള്ളിലോട്ട് ഇറങ്ങാനായിട്ടുള്ള അതിൻ്റെ ബെഞ്ചിങ് എന്ന് പറയുന്നത് അതിൻ്റെ ബോട്ടം പോർഷനിൽ ഷേപ്പ് ചെയ്തെടുത്തിരിക്കുന്ന സിവറിൻ്റെ ആ ബോട്ടം പോർഷനെ ഷേപ്പ് ചെയ്തെടുത്തിരിക്കുന്നതിനെയാണ് ബെഞ്ചിങ് എന്ന് പറയുന്നത്. സോ അതിനുള്ളിലേക്ക് നമുക്ക് എൻ്റർ ആവണമെങ്കിൽ എന്ത് പ്രൊവൈഡ് ചെയ്യണം? അവിടെ സ്റ്റെപ്സ് അല്ലെങ്കിൽ ലാഡേഴ്സ് പ്രൊവൈഡ് ചെയ്യണം. നെക്സ്റ്റ് ഡ്രോപ്പ് മാൻഹോൾ. സോ ഇത്രയും നമ്മൾ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാൻഹോളാണ് ഡ്രോപ്പ് മാൻഹോൾ എന്ന് പറയുന്നത്. സോ ഡ്രോപ്പ് മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ബ്രാഞ്ച് സിവറിൻ്റെയും മെയിൻ സിവറിൻ്റെയും വാട്ടർ ലെവൽ തമ്മിലുള്ള ഡിസ്റ്റൻസ് 60 മീറ്ററിൽ കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ലെവൽ ഡിഫറൻസ് 60 മീറ്ററിൽ കൂടുതലാണെങ്കിൽ അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മാൻഹോളാണ് ഈ ഡ്രോപ്പ് മാൻഹോൾ എന്ന് പറയുന്നത്. സോ when the distance between the water level of the main and branch sewer is more than 60 centimeter, then a drop manhole is built at their junction. സോ അവിടെ നമ്മൾ ഒരു ഡ്രോപ്പ് മാൻഹോൾ ആയിരിക്കും കൺസ്ട്രക്ട് ചെയ്യുന്നത്. അതായത് 60 സെൻറ്റിമീറ്ററിൽ കൂടുതലാണെന്ന് പറഞ്ഞാൽ എന്താ? ബ്രാഞ്ച് സിവറിൽ നിന്ന് ഒരു കൂടിയ ഹൈറ്റിൽ നിന്നായിരിക്കും സിവർ എങ്ങോട്ട് വീഴുന്നത്? താഴോട്ട് ഫോൾ ചെയ്യുന്നത്. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു വെർട്ടിക്കൽ പൈപ്പ് ഉപയോഗിച്ച് ഒരു ഡ്രോപ്പ് മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇഫ് ബ്രാഞ്ച് സിവർ ഈസ് ഡംപ്ഡ് അറ്റ് എ ഗ്രേറ്റർ ഹൈറ്റ് ദാൻ ദി മാൻഹോൾ ഓഫ് ദി മെയിൻ സിവർ, then the sewage or garbage fill up the entire chamber and blocks the manhole. നമ്മൾ 60 സെൻറ്റിമീറ്ററിൽ കൂടുതലാണ് ഈ ബ്രാഞ്ച് സിവർ വരുന്നതെങ്കിൽ അത്രയും ടോപ്പിൽ നിന്ന് ഈ സീവേജ് അതിലോട്ട് ഡംപ് ചെയ്യുമ്പോൾ എന്താണ്? അത് കംപ്ലീറ്റ് ആയിട്ട് അതിൽ ഫില്ലാവുകയും അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്ലോക്കേജ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ആണ് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നത്? ഡ്രോപ്പ് മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ബോത്ത് ദ സിവേഴ്സ് ആർ ജോയിൻഡ് ബൈ ഫിറ്റിംഗ് എ വെർട്ടിക്കൽ പൈപ്പ് ഓൺ ദി ഡ്രെയിനേജ് എൻഡ് ഓഫ് ദി ബ്രാഞ്ച് സിവർ. ആ ബ്രാഞ്ച് സിവറിൻ്റെ ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഡ്രെയിനേജ് എൻഡിലായിട്ട് നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യും? ഒരു വെർട്ടിക്കൽ പൈപ്പ് പ്രൊവൈഡ് ചെയ്യും. ദെൻ ആ വെർട്ടിക്കൽ പൈപ്പിലൂടെ ആയിരിക്കും മാൻഹോളിനുള്ളിലേക്ക് നമ്മൾ പൈപ്പിനെ ഇറക്കുന്നത്. അതായത് ഇപ്പം ഇത് മാൻഹോളാണ്. ഇതിൽ ഈ സൈഡിൽ നിന്ന് ഒരു ബ്രാഞ്ച് സിവർ ഇതിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മെയിൻ സിവർ വരുന്നത് ഈ ബോട്ടത്തിൽ കൂടെ ആയിരിക്കും. സോ ഇതായിരിക്കും മെയിൻ സിവർ, ഇതിലേ ആയിരിക്കും ഫ്ലോ ചെയ്യുന്നത്. സോ ഈ ബ്രാഞ്ച് സിവർ വരുമ്പോൾ ബ്രാഞ്ച് സിവറും മെയിൻ സിവറും തമ്മിലുള്ള ഹൈറ്റ് 60 സെൻറ്റിമീറ്ററിൽ കൂടുതലാണെങ്കിൽ എന്താണ്? നല്ല ഹൈറ്റിൽ നിന്ന് സീവേജ് എല്ലാം കൂടി ഇതിനുള്ളിലേക്ക് ഫ്ലോ ചെയ്യും. സോ അത് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായി പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്താണ്? ഒരു വെർട്ടിക്കൽ പൈപ്പ് എടുക്കുന്നു. ഇവിടുന്ന് ഒരു വെർട്ടിക്കൽ പൈപ്പ് എടുത്ത് ഈ മെയിൻ സിവറുമായിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുപോയി സോ ആ രീതിയിൽ സഡനായിട്ടുള്ളൊരു ഡ്രോപ്പ്, സഡനായിട്ട് സീവേജ് വന്ന് വീഴുന്നത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഇത്തരം ഡ്രോപ്പ് മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്നുകിൽ അത് നമുക്ക് ഈ ഷാഫ്റ്റിനുള്ളിൽ കൊടുക്കാം, അല്ലെങ്കിൽ എന്താണ് അത് പുറത്തുനിന്ന് ഇങ്ങനെ പൈപ്പായിട്ട് എടുത്ത് കൊണ്ടൊന്നും ഈ മെയിൻ സിവറുമായിട്ട് കണക്ട് ചെയ്യാം. സോ ഈ രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഒരു ഡ്രോപ്പ് മാൻഹോൾ എന്ന് പറയുന്നത്. സോ ഡ്യൂ ടു ദിസ് അറേഞ്ച്മെന്റ് ദ ഡിസ്ചാർജ് ഓഫ് സ്മോൾ സിവർ ഫോൾസ് ഫ്രം ദ വെർട്ടിക്കൽ പൈപ്പ് ആൻഡ് വിത്തൗട്ട് ബ്ലോക്കിംഗ് മീറ്റ്സ് ദ സീവേജ് ഓഫ് ദി ബിഗർ സിവർ. സഡനായിട്ട് ഫോളോ ചെയ്യുന്നത് ഒഴിവാക്കിക്കൊണ്ട് എന്താണ് ഒരു വെർട്ടിക്കൽ പൈപ്പ് ഉപയോഗിച്ച് നമുക്കതിനെ മെയിൻ സീവറിലോട്ട് കൊണ്ടുവരാം. ദ ബ്രാഞ്ച് സിവർ ക്യാൻ ഓൾസോ ബി ഗിവൺ എ സ്റ്റാൻഡേർഡ് സ്ലോപ്പ് ആൻഡ് ബ്രോട്ട് അപ്പ് ടിൽ ദ മാൻഹോൾ സോ ദാറ്റ് ക്ലീനിങ് ക്യാൻ ബി ഡൺ ബൈ ഇൻസേർട്ടിംഗ് റോഡ്സ് ഫ്രം ദിസ് എൻഡ്. ഒരു വെർട്ടിക്കൽ പൈപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതിന് പകരം എന്താണ് ദൂരെ നിന്ന് കുറച്ച് മാറി എന്താണ് ഇങ്ങനെ സ്ലോപ്പ് ചെയ്തും പൈപ്പിനെ നമുക്ക് സ്ലോപ്പ് ചെയ്തും എങ്ങോട്ട് കൊണ്ടുവരാം? ഈ മെയിൻ സിവറിലോട്ട് കൊണ്ടുവന്ന് ജോയിൻ ചെയ്യാം. സോ ഈ രണ്ട് രീതിയിലും പ്രൊവൈഡ് ചെയ്യാം. ദെൻ അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്താണ് അതിൽ ക്ലീനിങ്ങിന് വേണ്ടി ക്ലീൻ ഔട്ടുകൾ പ്രൊവൈഡ് ചെയ്യണം. സോ ദാറ്റ് എന്താണ് റോഡിങ് ആമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. റോഡിങ് ആമിലൂടെ നമുക്ക് എന്തെങ്കിലും റോഡ് ഇൻസേർട്ട് ചെയ്തുകൊണ്ട് അതിനകത്ത് എന്തെങ്കിലും ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അതിനെ ക്ലീൻ ചെയ്ത് മാറ്റാം. സോ ആഫ്റ്റർ ക്ലീനിങ് ദിസ് എൻഡ് ഈസ് കവേർഡ് വിത്ത് എ കവർ. ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ ആ പോർഷൻ കവർ വെച്ച് ക്ലോസ് ചെയ്യും. സോ ഇതാണ് ഒരു ഡ്രോപ്പ് മാൻഹോളിൻ്റെ ഫിഗർ വരുന്നത്. സോ ഇതിൻ്റെ ടോപ്പ് പോർഷൻ എല്ലാം അതുപോലെ തന്നെ നമ്മൾ കവറെല്ലാം പ്രൊവൈഡ് ചെയ്യും. റോഡ് ലെവലിൽ ഒരു കവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ദെൻ ഉള്ളിലേക്ക് ഇറങ്ങാൻ എന്തുണ്ടാവും? സ്റ്റെപ്പ് ഓർ ലാഡേഴ്സ് ഉണ്ടാവും.
ഇവിടെ ഈ ബ്രാഞ്ച് പൈപ്പും ഇതിലാണ് നമ്മുടെ മെയിൻ പൈപ്പ് പോകുന്നത്. സോ മെയിൻ പൈപ്പ് പോകുന്ന ലെവലും ബ്രാഞ്ച് പൈപ്പും തമ്മിലുള്ള ലെവൽ എത്രയിൽ കൂടുതലാണെങ്കിൽ 60 സെന്റിമീറ്ററിൽ കൂടുതലാണെങ്കിൽ നമ്മൾ എങ്ങനെ പ്രൊവൈഡ് ചെയ്യും? ഇതുപോലെ ഒരു വെർട്ടിക്കൽ പൈപ്പ് പ്രൊവൈഡ് ചെയ്ത് കൊണ്ടുവന്ന് ഇതുമായിട്ട് കണക്ട് ചെയ്യും. സോ ഇതാണ് ഡ്രോപ്പ് മാൻഹോളിൽ ചെയ്യുന്നത്. ഒന്നുകിൽ വെർട്ടിക്കൽ പൈപ്പ് നമുക്ക് ഇതിനുള്ളിലൂടെ കണക്ട് ചെയ്യാം, ബ്രാക്കറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ പുറത്തൊരു ഷാഫ്റ്റ് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് അതിനുള്ളിൽ കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരികയും ചെയ്യാം. So when the distance between two sewer lines is less than 60 centimeter എന്നാണ്, 60 സെന്റിമീറ്ററിൽ കുറവാണെങ്കിൽ എന്ത് ചെയ്യാം? Instead of a vertical pipe, the branch sewer is joined to the chamber floor by benching. അതായത് ഇത് തമ്മിലുള്ള ഹൈറ്റ് 60 സെന്റിമീറ്ററിൽ കുറവാണെങ്കിൽ, അതായത് ഇപ്പോൾ ഇതിലെയാണ് പൈപ്പ് വരുന്നതെങ്കിൽ എന്താണ്, നമുക്ക് സെപ്പറേറ്റ് പൈപ്പ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിലിപ്പോൾ ഇത് ചെയ്തേക്കുന്ന പോലെ ഒരു ബെഞ്ചിങ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട്, അതായത് സ്മൂത്ത് ആയിട്ടൊന്ന് അവിടെ എന്താണ് കോൺക്രീറ്റ് ചെയ്ത് ലെവലാക്കി ഒരു സ്മൂത്ത് സർഫസ് ആക്കി എടുത്തുകൊണ്ട് നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്യാം. സെപ്പറേറ്റ് ഒരു പൈപ്പ് പ്രൊവൈഡ് ചെയ്യാതെ കൊടുക്കാം. 60 സെന്റിമീറ്ററിൽ കുറവാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. 60 സെന്റിമീറ്ററിൽ കൂടുതലാണെങ്കിലാണ് നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നത്? ഡ്രോപ്പ് മാൻഹോളിനായിട്ട് ഒരു വെർട്ടിക്കൽ പൈപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. Benching in manholes refers to the path made by a cement mortar to directing the wastewater in a certain direction and stop the splashing of the waste. സോ ആ മാൻഹോളിൽ സിവർ പൈപ്പുകൾ താഴെ അതിൻ്റെ ബോട്ടത്തിൽ കൂടെ ആയിരിക്കുമല്ലോ സിവർ പൈപ്പുകൾ പോകുന്നത്. ആ സിവർ പൈപ്പുകൾ പോകുന്ന ഏരിയ, ആ സിവർ അല്ലെങ്കിൽ സീവേജ് ഫ്ലോ ചെയ്യുന്ന ഏരിയയെ സ്യൂട്ടബിളായിട്ട് എന്ത് ചെയ്തെടുക്കുന്നതാണ്? ഒരു സിമെൻറ്റ് മോർട്ടാർ ഉപയോഗിച്ച് ഷേപ്പ് ചെയ്തെടുത്ത് ഒരു നീറ്റ് ആൻഡ് സ്മൂത്ത് സർഫസ് ഉണ്ടാക്കിയെടുക്കുന്നതിനെയാണ് ബെഞ്ചിങ് എന്ന് പറയുന്നത്. സോ ആ ബെഞ്ചിങ്ങിലൂടെ എന്താണ് അതിൻ്റെ ഫ്ലോയെ നമുക്ക് ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഫ്ലോ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ദ ഫിനിഷ് ഫോർ ദ ബെഞ്ചിങ് ഷാൽ ബി സ്മൂത്ത് ആൻഡ് നീറ്റ്ലി ഫിനിഷ്ഡ്. ആ ബെഞ്ചിങ്ങിൻ്റെ ഫിനിഷ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? സ്മൂത്ത് ആയിരിക്കണം, അത് നീറ്റ്ലി ഫിനിഷ്ഡ് ആയിരിക്കണം. അപ്പർ പാർട്ട് ഓഫ് ദി ഡ്രോപ്പ് മാൻഹോൾ ഈസ് സിമിലർ ടു എ സ്റ്റാൻഡേർഡ് മാൻഹോൾ. ഇതിൻ്റെ അപ്പർ പാർട്ട് എന്താണ്? സ്റ്റാൻഡേർഡ് മാൻഹോളിന് സിമിലർ ആണ്. നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യും? ഒരു കാസ്റ്റ് അയൺ കവറൊക്കെ അതിന് മുകളിൽ പ്രൊവൈഡ് ചെയ്യും. ഇറ്റ് ഈസ് ഓൾസോ പ്രൊവൈഡഡ് വിത്ത് എ കാസ്റ്റ് അയൺ ഓർ കോൺക്രീറ്റ് കവർ. ദ ഡ്രോപ്പ് പൈപ്പ് മേ ബി ഔട്ട്സൈഡ് ദ ഷാഫ്റ്റ് ആൻഡ് എൻഗേജ്ഡ് ഇൻ കോൺക്രീറ്റ് ഓർ സപ്പോർട്ടഡ് ഓൺ ബ്രാക്കറ്റ്സ് ഇൻസൈഡ് ദ ഷാഫ്റ്റ്. എന്താണ്? ഈ വെർട്ടിക്കലായിട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്ന പൈപ്പ് ഷാഫ്റ്റിനുള്ളിൽ കൂടെയും കൊടുക്കാം, അല്ലെങ്കിൽ ഷാഫ്റ്റിന് പുറത്തൂടെ ഒരു സെപ്പറേറ്റ് ഷാഫ്റ്റ് വഴി ഇങ്ങോട്ട് കണക്ട് ചെയ്യാം. സോ ഷാഫ്റ്റിനുള്ളിലാണ് കൊടുക്കുന്നതെങ്കിൽ എന്താണ്? ഒന്നെങ്കിൽ കോൺക്രീറ്റ് എൻഗേജ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഉപയോഗിച്ച് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇഫ് ദ ഡ്രോപ്പ് പൈപ്പ് ഈസ് ഔട്ട്സൈഡ് ദ ഷാഫ്റ്റ്, ഇത് ഷാഫ്റ്റിന് പുറത്തൂടെയാണ് വരുന്നതെങ്കിൽ എ കണ്ടിന്യൂഷൻ ഓഫ് ദ സിവർ ഷുഡ് ബി ബിൽറ്റ് ത്രൂ ദ ഷാഫ്റ്റ് വാൾ ടു ഫോം എ റോഡിങ് ഐ. അതിനെ എന്ത് ചെയ്യണം? ആ ഷാഫ്റ്റ് വാളിലോട്ട് കണക്ട് ചെയ്ത് കൊണ്ടുവരണം. സോ അവിടെ എന്തെങ്കിലും ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻസ്പെക്ഷൻ ചെയ്യാനായിട്ട് അവിടെ ഒരു റോഡിങ് ഐ അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ ഐ അവിടെ പ്രൊവൈഡ് ചെയ്യുകയും വേണം. വെൻ ദ ഡ്രോപ്പ് പൈപ്പ് ഈസ് ഇൻസൈഡ് ദ ഷാഫ്റ്റ് ഇറ്റ് ഷുഡ് ബി ഓഫ് കാസ്റ്റ് അയൺ ടൈപ്പ് and provided with the adequate arrangement for rodding and with a water cushion of 150 mm depth at the end. അതായത് നമ്മൾ ഡ്രോപ്പ് പൈപ്പ് ഷാഫ്റ്റിനുള്ളിൽ കൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ നോർമലി കാസ്റ്റ് അയൺ പൈപ്പുകളായിരിക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബോട്ടത്തിൽ ഒരു 150 mm ഡെപ്തിൽ ഒരു വാട്ടർ കുഷ്യൻ കൂടി പ്രൊവൈഡ് ചെയ്യും. അതായത് ഒരു സഡനായിട്ട് ഇങ്ങനെ വന്ന് ഇത് ഫോൾ ചെയ്യുമ്പോൾ അതിൽ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്താണ്? ബോട്ടത്തിൽ ഒരു 150 mm ഡെപ്തിലൊരു വാട്ടർ കുഷ്യനും പ്രൊവൈഡ് ചെയ്യും. സോ ഇത് ഏത് കേസിലാണ്? ഷാഫ്റ്റിന് ഉള്ളിലൂടെയാണ് നമ്മുടെ ഡ്രോപ്പ് പൈപ്പ് എടുക്കുന്നതെങ്കിൽ. ദ ഡയമീറ്റർ ഓഫ് ദി ഡ്രോപ്പ് പൈപ്പ് ഷുഡ് ബി അറ്റ്ലീസ്റ്റ് ഈക്വൽ ടു ദ ഇൻകമിംഗ് പൈപ്പ്. നമ്മൾ ബ്രാഞ്ച് പൈപ്പിൻ്റെ ഡയമീറ്റർ എത്രയാണോ അതിൽ കുറയാൻ പാടില്ല ഡ്രോപ്പ് പൈപ്പിൻ്റെ ഡയമീറ്റർ. അറ്റ്ലീസ്റ്റ് അതിനോട് ഈക്വൽ എങ്കിലും ആയിരിക്കണം. നെക്സ്റ്റ് ഒരു ടൈപ്പാണ് സ്ക്രാപ്പർ ഓർ സർവീസ് മാൻഹോൾ. സോ ഓൾ സിവേഴ്സ് എബോവ് 450 mm in diameter should have one manhole at intervals of 110 to 120 meter of scrapper type. അതായത് 450 mm ഡയമീറ്ററിൽ കൂടുതൽ, 45 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ കൂടുതലുള്ള രണ്ട് മാൻഹോളുകൾ കൂടുതലുള്ള സിവർ ലൈനുകളാണെങ്കിൽ ആ സിവർ ലൈനുകൾക്കിടയിൽ എത്രയാണ്? 110 to 120 മീറ്റർ ഇൻ്റർവെല്ലിലായിട്ട് ആ സിവർ ലൈനുകളിൽ ഒരു സർവീസ് മാൻഹോൾ അല്ലെങ്കിൽ സ്ക്രാപ്പർ മാൻഹോൾ പ്രൊവൈഡ് ചെയ്യണം. ആൻഡ് ദിസ് മാൻഹോൾ ഷുഡ് ഹാവ് എ ക്ലിയർ ഓപ്പണിംഗ് ഓഫ് 1.2 മീറ്റർ ബൈ 0.9 മീറ്റർ അറ്റ് ദി ടോപ്പ് ടു ഫെസിലിറ്റേറ്റ് ദി ലോവറിംഗ് ഓഫ് ദി ബക്കറ്റ്സ്. അതായത് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് സർവീസിന് വേണ്ടി, സിവർ ലൈനിൻ്റെ സർവീസിന് വേണ്ടിയാണ് ഇത്തരം മാൻഹോളുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാൻഹോളിൻ്റെ സിവറിൻ്റെ ഡയമീറ്റർ 450 mm കൂടുതലാകുമ്പോഴാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുക. സോ സ്ക്രാപ്പർ ഓർ സർവീസ് മാൻഹോളിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് 1.2 by
0.9 മീറ്റർ ആയിരിക്കും എന്താണ് അതിൽ സ്യൂട്ടബിളായിട്ട് എന്താണ് ബക്കറ്റ്സ് ഒക്കെ ഇറങ്ങി അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ അവിടെ ഉണ്ടാകാൻ വേണ്ടി ഒരു ക്ലിയർ ഓപ്പണിങ് 1.2 മീറ്റർ ബൈ 0.9 മീറ്റർ പ്രൊവൈഡ് ചെയ്യും. സോ സർവീസ് ഓർ സ്ക്രാപ്പർ മാൻഹോൾ പ്രൊവൈഡ് ചെയ്യുന്നത് എപ്പോഴാണ് അതിൻ്റെ സർവീസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻ്റർവെൽ എന്ന് പറയുന്നത് 110 to 120 മീറ്റർ ഓഫ് സ്ക്രാപ്പർ ടൈപ്പാണ്. എല്ലാ 45 സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ള സിവർ 45 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ കൂടുതലുള്ള സിവറുകൾക്കുമാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഫ്ലഷിംഗ് മാൻഹോൾ. അതായത് നമ്മുടെ ഫ്ലാറ്റ് ഗ്രൗണ്ടുകളിലൊക്കെ ബ്രാഞ്ച് സിവേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് അവിടെ ഡെപ്പോസിഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിൽ ക്ലോഗ് അല്ലെങ്കിൽ ബ്ലോക്കേജ് ഒക്കെ ഉണ്ടാകും. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ആണ് നമ്മൾ ഈ ഫ്ലഷിംഗ് മാൻഹോൾസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് എന്താണ് വാട്ടറിനെ അതിലേക്ക് ഫ്ലഷ് ചെയ്ത് അവിടെ ഡെപ്പോസിഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് കുറച്ച് പ്രഷറിൽ വാട്ടറിനെ സപ്ലൈ ചെയ്യുന്നതിനെയാണ് ഈ ഫ്ലഷിംഗ് മാൻഹോൾ ചെയ്യുന്നത്. ദിസ് ഈസ് അച്ചീവ്ഡ് ബൈ മേക്കിംഗ് ഗ്രൂസ് അറ്റ് ഇൻ്റർവെൽസ് ഓഫ് 45 to 50 മീറ്റർ ഇൻ ദ മെയിൻ ഡ്രെയിൻ. മെയിൻ ഡ്രെയിനിൽ തന്നെ അല്ലെങ്കിൽ മെയിൻ സിവറിൽ തന്നെ 45 to 50 മീറ്റർ ഇൻ്റർവെല്ലിലായിട്ട് ഗ്രൂസ് പ്രൊവൈഡ് ചെയ്യുക. ആ സിവറിനുള്ളിൽ തന്നെ ഗ്രൂസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ എന്താണ് വുഡൻ പ്ലാങ്കുകൾ ഫിക്സ് ചെയ്യും. ആ ഗ്രൂവുകളിൽ വുഡൻ പ്ലാങ്കുകൾ ഫിക്സ് ചെയ്യുകയും ചെയ്യും. ദെൻ എന്താണ് അതിലോട്ട് വാട്ടർ ഹെഡപ്പ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ പ്രൊവൈഡ് ചെയ്യും. സോ ഇതൊരു നമ്മൾ സിവറിനുള്ളിൽ തന്നെ ഗ്രൂസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ആ ഗ്രൂവിനകത്ത് ഇതുപോലെ വുഡൻ പ്ലാങ്ക്സ് നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കും. സോ വുഡൻ പ്ലാങ്ക്സ് ഫിക്സ് ചെയ്ത് വെക്കുമ്പോൾ എന്താണ് ആ ലെവലിൽ ഇങ്ങനെ വാട്ടർ ഒരു ഹെഡ് ചെയ്ത് നിൽക്കും. ദെൻ ആ വുഡൻ പ്ലാങ്ക്സ് നമ്മൾ സഡനായിട്ട് റിമൂവ് ചെയ്താൽ എന്താണ് ആ വാട്ടർ ഫാസ്റ്റ്ലി അതിനുള്ളിലൂടെ ഫ്ലോ ചെയ്യും. സോ അതിലുള്ള ഡെപ്പോസിറ്റ്സിനെല്ലാം അത് റിമൂവ് ചെയ്തുകൊണ്ട് പോകും. So when the planks are removed, the water will rush with high velocity, facilitating the cleaning of the sewers. So ഇതല്ലാതെ തന്നെ ഫ്ലഷിങ് നമുക്ക് ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉപയോഗിച്ച് ചെയ്യാം. എന്താണ് ഓവർഹെഡ് വാട്ടർ ടാങ്കുകളിൽ നിന്ന് വാട്ടർ പമ്പ് ചെയ്തുകൊണ്ട് വരാം, പൈപ്പുകൾ വഴി കണക്ട് ചെയ്ത് മാൻഹോളുമായിട്ട് കണക്ട് ചെയ്ത് ഫ്ലഷ് ചെയ്ത് കളയാം. ദെൻ അതുപോലെ തന്നെ ഫ്ലഷിംഗ് ഹൈഡ്രൻസ് യൂസ് ചെയ്യാം. ദെൻ നമ്മൾ ഫയർ ഫൈറ്റിംഗ് പർപ്പസിന് യൂസ് ചെയ്യുന്ന ഫയർ ഹൈഡ്രൻസ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാം. അല്ലെങ്കിൽ ടാങ്കേഴ്സിൽ വാട്ടർ കൊണ്ടുവന്ന് ഹോസ് ഉപയോഗിച്ച് അതിലൂടെ ഫ്ലോ ചെയ്യിച്ചുകൊണ്ട് നമുക്ക് ഫ്ലഷിങ് ചെയ്യാം. ദെൻ ഫ്ലഷിംഗ് മാൻഹോൾസ് ആർ പ്രൊവൈഡഡ് അറ്റ് ദി ഹെഡ് ഓഫ് ദി സിവേഴ്സ്. സിവേഴ്സിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഹെഡിലായിരിക്കും എപ്പോഴും ഫ്ലഷിംഗ് മാൻഹോളുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സഫിഷ്യൻറ്റ് വെലോസിറ്റി ഷാൽ ബി ഇമ്പാർട്ടഡ് ഇൻ ദ സിവർ ടു വാഷ് അവേ ദ ഡെപ്പോസിറ്റഡ് സോളിഡ്സ്. അതിൽ ഡെപ്പോസിറ്റഡ് ആയിരിക്കുന്ന സോളിഡ്സിനെ എല്ലാം വാഷ് ചെയ്ത് കളയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സഫിഷ്യൻറ്റ് വെലോസിറ്റിയിലായിരിക്കും വാട്ടർ അതിലോട്ട് സപ്ലൈ ചെയ്യുന്നത്. ആൻഡ് ഇൻ കേസ് ഓഫ് ഹെവി ചോക്കിംഗ് ഇൻ സിവേഴ്സിൽ ഹെവി ചോക്കിംഗ് ഉള്ള കണ്ടീഷൻസിലാണെങ്കിൽ എന്താണ് കെയർ ഷുഡ് ബി എക്സർസൈസ്ഡ് ടു എൻഷുർ ദാറ്റ് ബാക്ക് ഫ്ലോ ഓഫ് വാട്ടർ ഉണ്ടാവരുത്. എങ്ങോട്ടാണ് വാട്ടർ സപ്ലൈ നമ്മൾ സപ്ലൈ ചെയ്യുന്ന വാട്ടർ സപ്ലൈ മെയിൻസിലോട്ട് സീവേജിൻ്റെ ബാക്ക് ഫ്ലോ ഉണ്ടാവാതിരിക്കണം. എന്താണ് ഹെവി ചോക്കിംഗ് ഉള്ള കണ്ടീഷൻസിൽ അതിന് വേണ്ട കെയർ എടുത്തിരിക്കണം. സോ in case of heavy choking in sewers, care should be exercised to ensure that there is no possibility of the backflow of sewage into the water supply mains. So ഇത്രയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാൻഹോൾ വരുന്നത്. സോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഡ്രോപ്പ് മാൻഹോളാണ്. അതിൻ്റെ ഡിസ്റ്റൻസ് ഓർത്തിരിക്കുക 60 സെൻറ്റിമീറ്റർ ലെവൽ ഡിഫറൻസ് വരുമ്പോൾ 60 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വരുമ്പോഴാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇനി വരുന്നത് മാൻഹോളിൻ്റെ ഡിഫറെൻറ്റ് കമ്പോണൻസ് എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ഒരു മാൻഹോൾ എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നതെന്നാണ്. അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. സോ പുതിയൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. താങ്ക് യു.